പച്ച പപ്പായ വെച്ചിട്ട് ചെയ്തെടുക്കാൻ പറ്റിയ ഏറ്റവും ടേസ്റ്റി ആയിട്ടുള്ള ഒരു ഐറ്റമാണ് ഇന്ന് നമ്മളിവിടെ തയ്യാറാക്കിയെടുക്കുന്നത്. എല്ലാവരുടെ തൊടിയിലും പപ്പായ ഉണ്ടായിരിക്കും. അത് പച്ച പപ്പായ ഉണ്ടെങ്കിൽ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയൊരു ഐറ്റമാണ് ഇന്ന് ചെയ്യുന്നത്. വളരെ കുറഞ്ഞ ചേരുവകൾ മാത്രമേ ഇതിനുള്ളൂ എന്നുള്ള പ്രത്യേകത കൂടെ ഉണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും ഇത് ഉണ്ടാക്കി നോക്കുക തന്നെ വേണം. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് ഇത് തയ്യാറാക്കിയെടുക്കുന്നത് നോക്കാം. അപ്പോൾ ഞാനിവിടെ എടുത്ത പപ്പായയുടെ ആ ഒരു അളവ് കറക്റ്റൊന്നും എനിക്ക് പറയാൻ പറ്റില്ല. ഏകദേശം ഒരു 200 ഗ്രാമോളം ഉണ്ടായിരിക്കും. വലിയ പപ്പായ ഒന്നുമില്ല, ഒരു ചെറിയ പപ്പായാണ് ഞാൻ എടുത്തേക്കുന്നത് കേട്ടോ. അത് നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കണം. ഞാൻ തൊലിയൊക്കെ കളഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊന്ന് കട്ട് ചെയ്തെടുക്കണം. നമ്മൾ കട്ട് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ഏറ്റവും കട്ടി കുറച്ച് അരിയാൻ പറ്റുകയാണെങ്കിൽ അത് തന്നെയാണ് ഏറ്റവും നല്ലത് കേട്ടോ. കാരണം ഇത് നമുക്ക് വേവിച്ചെടുക്കുമ്പോൾ കട്ടി കുറച്ച് അരിഞ്ഞെടുത്താൽ നമുക്ക് പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും. അതുകൊണ്ട് കൂടാണ് നമ്മൾ അങ്ങനെ പറയുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ ഇതിൻ്റെ കുരുവും ഒക്കെ ഒന്ന് കളഞ്ഞെടുത്തതിന് ശേഷം നല്ല പോലെ നമുക്കിതൊന്ന് കഴുകിയെടുക്കാം. കഴുകിയെടുത്തതിന് ശേഷം ഞാൻ ഇത് വീണ്ടും ഒന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. കട്ട് ചെയ്യാന്ന് പറഞ്ഞാൽ വലിയ രീതിയിലല്ല, എന്നാൽ ചെറുതായിട്ടല്ല എടുക്കുന്നത്. ഈ രീതിക്ക് വേണം നമ്മളിതൊന്ന് കട്ട് ചെയ്തെടുക്കാൻ. എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം ഇതിൻ്റെ കനമാണ് കേട്ടോ. കനം ഒരിക്കലും കട്ടിക്ക് നിങ്ങൾ അരിയരുത്. കനം ഏറ്റവും കുറഞ്ഞ രീതിയിൽ വേണം അരിഞ്ഞെടുക്കാനായിട്ട്. ഇപ്പോൾ ഇത് ഞാൻ അരിഞ്ഞെടുത്ത രീതി ഉണ്ടല്ലോ, ഈ രീതിക്ക് വേണം നിങ്ങൾ ഇതൊന്ന് അരിഞ്ഞെടുക്കാനായിട്ട്. ഇനി നമ്മൾ ബാക്കിയുള്ള പരിപാടിയിലേക്ക് പോകും. ഞാനിവിടെ 3.5 അച്ച് ശർക്കര എടുത്തിട്ടുണ്ടായിരുന്നു. ഞാൻ ആദ്യം 2.5 എണ്ണം എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിന്നെയും ഞാൻ ഒരു അച്ചൂടെ എടുത്തിട്ടുണ്ട്. അതിലേക്ക് 1 കപ്പ് വെള്ളം ഒഴിച്ചിട്ട് നമുക്കിതൊന്ന് ഉരുക്കിയെടുക്കാം. ഉരുക്കിയെടുത്തതിന് ശേഷം ഇത് നമുക്ക് അവിടെ മാറ്റി വെക്കാം. ഇനി നമുക്ക് വേറൊരു പാത്രം എടുക്കാം. അതിലേക്ക് ഏകദേശം 2 ടീസ്പൂണോളം നെയ്യ് ഒഴിച്ചു കൊടുക്കാം. നെയ്യ് ഒഴിച്ച് കൊടുത്തതിന് ശേഷം ഇതിലേക്ക് നമുക്ക് കുറച്ച് കാഷ്യൂ നട്ട് ഇട്ടിട്ട് വറുത്തെടുക്കാം. ഇതിനൊന്നും കറക്റ്റ് ഒരു അളവൊന്നുമില്ല, നിങ്ങൾക്ക് ഇഷ്ടമുള്ള അനുസരിച്ച് ഇടാം കേട്ടോ. ഞാനിവിടെ ഏകദേശം ഒരു 12 കാഷ്യൂ നട്ടും അതുപോലെ 2 ടേബിൾ സ്പൂണ് റൈസിൻസും കൂടെ ചേർത്തിട്ടാണ് ഇതൊന്ന് വറുത്തെടുക്കുന്നത്. ഇത് നന്നായി മൂത്ത് വരട്ടെ. നന്നായി മൂത്ത് വരുന്ന ഈ ഒരു സമയത്ത് നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്ന ആ ഒരു ശർക്കര പാനി ഉണ്ടല്ലോ, അത് ഇതിലേക്ക് അരിച്ചിട്ട് വേണം കേട്ടോ ഒന്ന് നമുക്ക് ഒഴിച്ചു കൊടുക്കാനായിട്ട്. ഇതിൽ കല്ലൊക്കെ ഒന്ന് പോകാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അതുകൂടെ നമ്മൾ ഒഴിച്ചു കൊടുക്കുക. ഇനി നമുക്കിതിലേക്ക് ഒരു പിഞ്ച് ഉപ്പ് ഇട്ട് കൊടുക്കുക. അതല്ലെങ്കിൽ ഒരു 1/4 ടീസ്പൂണിൻ്റെ അടുത്ത് ഉപ്പ് ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. ഇനി നമുക്കിതിലേക്ക് നേരത്തെ നമ്മൾ അരിഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്ന ആ പച്ച പപ്പായ ഉണ്ടല്ലോ, അതുകൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. ഇതിലേക്ക് ചേർത്ത് കൊടുത്തതിന് ശേഷം ആദ്യം ഒന്ന് നന്നായിട്ടൊന്ന് തിളപ്പിക്കുക. ഇത് ഇട്ട ആ ഒരു പാടനെ ഒന്ന് നന്നായിട്ടൊന്ന് തിളക്കുക. അതിനുശേഷം നമ്മളിത് വേവിച്ചെടുക്കുന്നത് മീഡിയം ടു ലോ ഫ്ലെയിമിൽ മാത്രമേ ഇത് നിങ്ങൾ വേവിച്ചെടുക്കാൻ പറ്റുള്ളൂ. ഹൈ ഫ്ലെയിമിൽ നമ്മളിത് വേവിച്ചെടുത്താണ്ടാവുന്ന സംഭവം എന്ന് വെച്ചാൽ ഈ ഒരു പപ്പായ ഈ ഒരു പച്ച കളറിൽ തന്നെ ആയിരിക്കും ഉണ്ടാവുക. പ്രത്യേകിച്ചൊരു മാറ്റങ്ങളൊന്നും ഉണ്ടാവില്ല, ടേസ്റ്റൊക്കെ ഉണ്ടാവും. പക്ഷെ ഞാൻ പറയുന്ന ഈ രീതിക്ക് തന്നെ നിങ്ങൾ വേവിച്ചെടുക്കാനായിട്ട് ഒന്ന് നോക്കണം എന്ന് മാത്രം. അപ്പോൾ ഞാനിത് ഏകദേശം ഒന്ന് ശർക്കര ഒന്ന് വറ്റി വരുന്ന ഈ ഒരു സമയത്ത് ഇതിലേക്ക് നമുക്ക് ഒരു 1/2 ചെറുനാരങ്ങയുടെ നീര് കൂടെ ഒഴിച്ചു കൊടുക്കാം. ഇതെന്തിനാന്ന് വെച്ചാൽ ശർക്കര പെട്ടെന്ന് ക്രിസ്റ്റലായി പോവാതിരിക്കാൻ കൂടാൻ വേണ്ടിയിട്ടാണ്. അതുപോലെ തന്നെ ഈ ചെറുനാരങ്ങയുടെ രുചി ഇതിനൊരു പ്രത്യേക ടേസ്റ്റ് തന്നെ തരുന്നുണ്ട്. നിങ്ങൾ ഒരിക്കലും ഇത് അവോയ്ഡ് ചെയ്യരുത്. ഇത് ഇതിലേക്ക് വേണ്ട ആവശ്യമായ സാധനം തന്നെയാണ് കേട്ടോ. ഇനി നമുക്കിത് ഇനിയും ഒന്ന് വേവിച്ചെടുക്കണം. ഇത് വെന്ത് വരുന്ന പരുവെന്ന് പറഞ്ഞാൽ ഈ ഒരു പപ്പായ ഉണ്ടല്ലോ, ഈ പപ്പായ ഏകദേശം ഒരു ഗ്ലാസ് പരുവത്തിലായി മാറുന്ന ആ ഒരു രീതിക്കാണ് നമുക്ക് വേവിച്ചെടുക്കേണ്ടത്. അപ്പോൾ നമ്മളിത് ഹൈ ഫ്ലെയിമിലിട്ട് വേവിച്ചാൽ അങ്ങനെ ആവാൻ ചാൻസ് കുറവായിരിക്കും. അതുകൊണ്ടാണ് നമ്മൾ ലോ ടു മീഡിയം ഫ്ലെയിമിൽ തന്നെ ഇത് വേവിക്കണമെന്ന് പറഞ്ഞത്. ഇപ്പോൾ ഇത് കണ്ടല്ലോ, ഇത് ആയ ഒരു പരുവം ശരിക്കും ട്രാൻസ്പെറൻ്റ് ആയിട്ട് കാണുന്നുണ്ട്. നമ്മളൊരു പ്ലാസ്റ്റിക്കിൻ്റെ ഷീറ്റൊക്കെ എടുക്കൂലേ, അതെങ്ങനെയാണ് ഉണ്ടാവുക, ആ ഒരു പരുവത്തിൽ നമ്മുടെ പപ്പായ കിട്ടണം കേട്ടോ. ഈ പരുവത്തിൽ എത്തുന്ന ഈ സമയത്ത് നമുക്ക് ഇനി എന്താ ചെയ്യുന്നത്, ഈ ഒരു ശർക്കരയുടെ വെള്ളം ഉണ്ടല്ലോ അത് കൂടുതലുണ്ടെങ്കിൽ പെട്ടെന്ന് ഹൈ ഫ്ലെയിമിലിട്ടിട്ട് വറ്റിച്ചെടുക്കാം. നല്ല പോലെ വറ്റേണ്ട ആവശ്യമില്ല, ജസ്റ്റ് ഒന്ന് വറ്റി വന്നാൽ മതി കേട്ടോ. അപ്പോൾ ഞാൻ ഈ ഒരു പരുവായ സമയത്ത് നന്നായി ഹൈ ഫ്ലെയിമിലിട്ടിട്ട് ശർക്കര ഒന്ന് വറ്റിച്ചെടുക്കുക. ഏകദേശം 100 പരുവത്തിൽ ആവുന്ന സമയത്ത്, ഈ ഒരു പരുവത്തിൽ എത്തുന്ന സമയത്ത് തീ ഓഫ് ചെയ്യാനും കൂടെ നോക്കണം കേട്ടോ. ഇതിൽ കൂടുതൽ നിങ്ങൾ കുറുക്കരുത്, കാരണം കട്ടിയായി പോകും. അപ്പോൾ ആ ഒരു രീതിക്ക് തന്നെ വേണം നിങ്ങളിത് എടുക്കാനായിട്ട്. ഇനി നമുക്കിത് സെർവ് ചെയ്യാവുന്നതാണ്. ഇത് നമ്മൾ എപ്പോഴും കുറച്ചൊരു ചൂടോടുകൂടി കഴിച്ചാൽ നല്ല ടേസ്റ്റിയാണ്. നിങ്ങൾ ഒന്നുകൂടെ നന്നായിട്ട് ചൂടാറിയിട്ടാണ് കഴിക്കുന്നതെങ്കിൽ ഞാൻ ആ നൂൽപ്പരുവം നിങ്ങൾക്ക് കാണിച്ചു തന്നല്ലോ, അതിൻ്റെ കുറച്ച് തൊട്ട് മുൻപായിട്ട് നിങ്ങൾ ഓഫ് ചെയ്യണം കേട്ടോ. അപ്പോൾ അത് തണുത്ത് വരുന്ന സമയത്ത് കറക്റ്റ് പരുവത്തിന് ആയി കിട്ടും. അതായത് ഒരുപാട് കട്ടിയാവാത്ത രീതിയിൽ കിട്ടും കേട്ടോ. അപ്പോൾ എല്ലാവരും തയ്യാറാക്കി നോക്കുക. അടിപൊളി ഐറ്റം തന്നെയാണ്. നിങ്ങൾ വളരെ കുറച്ച് ചേരുവയല്ലേ ഉള്ളൂ ഇത് ഉണ്ടാക്കാനായിട്ട്. ഒന്ന് ഉണ്ടാക്കി നോക്കുക. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ ഫോളോ ചെയ്യാനും മറക്കരുത്. താങ്ക്സ് ഫോർ വാച്ചിങ്.